സുസുക്കി 2017 സിയാസാണ്. അപ്പോൾ സിയാസിൻ്റെ റിവ്യൂസിന് ചെയ്യാൻ വേണ്ടത് 90,000 kilometer ഓടിയ ഒരു വെഹിക്കിൾ കൂടിയാണ്. അതേപോലെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ആയിട്ടുള്ളൊരു വെഹിക്കിൾ കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് 20 വർഷത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്തും വളരെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്കിപ്പോൾ ഹെഡ്ലൈറ്റ് നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ സെക്കൻഡ് അല്ലെങ്കിൽ ഫേസ് ലിഫ്റ്റ് നമ്മൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ഫേസ് ലിഫ്റ്റ് എന്തായാലും മോശമൊന്നുമല്ല, വളരെ കാണാൻ ഭംഗിയുള്ള രീതിയിലുള്ള ഫേസ് ലിഫ്റ്റ് തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. മുന്നേയുള്ള മോഡലും അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ഒരു മോഡൽ കൂടിയാണ്. നല്ലൊരു എയറോഡൈനാമിക് വ്യൂവിലാണ്, ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെഡസ്ട്രിയലിന് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഫ്രണ്ട് ബോണറ്റ് തന്നെ താഴ്ത്തി ചെയ്തിരിക്കുന്നത്. നമുക്ക് ഹെഡ്ലൈറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ സെൻസിറ്റിവിറ്റി ഉള്ള ഒരു ഹെഡ്ലൈറ്റ് കൂടിയാണ്. നമുക്ക് സൈഡ് വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സൈഡാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലുക്കോട് കൂടി ഇരിക്കുന്ന ഒരു വെഹിക്കിൾ കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ബാക്ക് വശങ്ങളിലേക്ക് വരുന്ന സമയത്തും വളരെ മനോഹരമായിട്ടും കസ്റ്റമർ മെയിൻറ്റൈൻഡ് ആയുള്ള ഒരു വെഹിക്കിൾ കൂടി ആയതുകൊണ്ടും വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു വെഹിക്കിൾ എന്തായാലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതിൽ പറഞ്ഞത് തന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിൾ അല്ലെങ്കിൽ നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ നമുക്ക് കൂടുതൽ കംഫർട്ട് എങ്ങനെയാണ്, ഈ ഒരു വെഹിക്കിളിൻ്റെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്തായാലും സംസാരിക്കാം. നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 90,000 kilometer ഓടിയ ഒരു വെഹിക്കിളാണ്. അപ്പോൾ വളരെ കംഫർട്ടും വളരെ നല്ല രീതിയിൽ തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നൊരു വെഹിക്കിളാണ്. ഇതൊരു ഡീസൽ വേരിയൻ്റാണ്, അതുകൊണ്ട് തന്നെ ഇത് SHVS ടെക്നോളജിയും കൂടി അടങ്ങിയിരിക്കുന്ന ഒരു വെഹിക്കിളാണ്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടും വളരെ നല്ല രീതിയിലും നമുക്ക് ഡ്രൈവിംഗ് കംഫർട്ട് തരുന്നൊരു വെഹിക്കിളാണ്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ബാറ്ററിയിലും അതേപോലെ തന്നെ ഡീസലിലും ഓടാൻ കഴിയുന്നൊരു വെഹിക്കിൾ കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു ആവറേജ് മൈലേജ് 21.4 വരെ കാണിക്കുന്നുണ്ട്. നമുക്കൊരു ലോങ് ഡ്രൈവ് നമ്മൾ അത്യാവശ്യം പോകുന്ന സമയത്ത് നമുക്കൊരു 25-26 വരെ നമുക്ക് മൈലേജ് നല്ല രീതിയിൽ കിട്ടാൻ കഴിയുന്ന ഒരു വെഹിക്കിൾ കൂടിയാണ് ഈ ഒരു സിയാസ് ഹൈബ്രിഡ് ടെക്നോളജി അടങ്ങിയുള്ള SHVS ടെക്നോളജി അടങ്ങിയിരിക്കുന്ന ഈ ഒരു വെഹിക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ മീൻസ് ഇപ്പോൾ 90,000 ഓടിയിട്ടും വേറെ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. കാര്യം വളരെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വെഹിക്കിൾ ഇരിക്കുന്നത്. വേറെ അത്യാവശ്യം വേറെ സൗണ്ടോ കാര്യങ്ങളോ അങ്ങനെ വേറെ വിഷയമോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ അത്യാവശ്യം ബ്ലോക്കിൽ അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ട്രാഫിക് സിഗ്നലിൽ നമ്മൾ വെഹിക്കിൾ നിർത്തുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക് ഓഫാവുന്ന ഒരു ടെക്നോളജി കൂടി ഈ ഒരു വെഹിക്കിളിലുണ്ട്. ഇപ്പോൾ ഓഫായി കഴിഞ്ഞു. ഞാനിപ്പോൾ ക്ലച്ച് ചവിട്ടിയ സമയത്ത് സ്റ്റാർട്ടാവുകയാണ് ചെയ്യുന്നത്. അതേപോലെ വളരെ നല്ല രീതിയിൽ തന്നെ ഡ്രൈവിങ്ങിനും മാക്സിമം ഫ്യുവൽ എഫിഷ്യൻസിയും കൂടി ഉള്ളൊരു വെഹിക്കിൾ കൂടിയാണ് ഈ ഒരു സിയാസ് എന്ന് പറയുന്നത്. 20,442 kilometer ഓടിയ ഒരു വെഹിക്കിൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു വെഹിക്കിളിന് കാണാനില്ല. കമ്പനി മെയിൻറ്റൈൻഡ് ആയുള്ളൊരു വെഹിക്കിൾ കൂടിയാണ് ഈ ഒരു സിയാസ് എന്ന് പറയുന്നത്. ഇത് 2017 മോഡലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കസ്റ്റമർ മെയിൻറ്റൈൻഡ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഒരു വെഹിക്കിൾ കൂടിയാണ് ഈ ഒരു സിയാസ് എന്ന് പറയുന്നത്. സിയാസിനെ പറ്റിയിട്ട് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അതേപോലെ തന്നെ ഇനി പുതിയ വാഹനങ്ങളെക്കുറിച്ചുള്ള പുതിയ വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ടും പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷനായുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്.